റോമിന് പുറത്തുള്ള ചരിത്ര പ്രാധാന്യം വളരെയധികമുള്ള ആദ്യകാല പള്ളികളിലൊന്നാണ് സാന്താ മരിയ ഡെലെ പിയാൻ്റെ ഡൊമീനെ കൊവാദീസ് പള്ളി. 1600 പുനർനിർമ്മിക്കപ്പെട്ട ഈ പള്ളിയുടെ പേരിനു പിന്നിൽ ഒരു ചരിത്രമുണ്ട്. രക്തസാക്ഷിത്വം ഭയന്ന് നഗരത്തിൽ നിന്നും പലായനം ചെയ്ത പത്രോസ് യേശുവിനെ കണ്ടുമുട്ടുകയും ഡൊമീനെ കൊവാദീസ്, കർത്താവേ നീ എവിടേക്ക് പോകുന്നു എന്ന് അഭിസംബോധന ചെയ്തു എന്ന വാമൊഴി പാരമ്പര്യത്തിൽ നിന്നാണ് ഈ പേര് ലഭിച്ചത്. കർത്താവ് മറുപടി പറഞ്ഞു, ഞാൻ വീണ്ടും ക്രൂശിക്കപ്പെടുവാൻ റോമിലേക്ക് പോരുന്നു. തൻ്റെ തെറ്റ് ബോധ്യമായ പത്രോസ് തൻ്റെ വിധിയെ അഭിമുഖീകരിക്കുവാൻ തിരിയുമ്പോൾ യേശു അപ്രത്യക്ഷനാകുന്നു. എന്നാൽ അവൻ തൻ്റെ കാൽപ്പാടുകൾ റോഡിൽ അവശേഷിപ്പിക്കുന്നു. ഇന്നും ഈ പള്ളിക്കുള്ളിൽ പാദമുദ്രകൾ പതിഞ്ഞ വിശുദ്ധമായ ആ കല്ല് നമുക്ക് കാണാവുന്നതാണ്.